25 വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം വളാഞ്ചേരിയിൽ ഒരാളെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതൊരു ഓണ സമയമായിരുന്നു. മരണപ്പെട്ടത് പുരുഷനാണ്. അയാളുടെ പേര് ചാമി എന്നായിരുന്നു. ആദ്യമായിട്ട് ഈ കാഴ്ച കാണുന്നത് നാട്ടുകാരാണ്. അപ്പോൾ ഏകദേശം സമയം രാവിലെ 10 മണിയായിട്ടുണ്ട്. ഉടൻ തന്നെ അവർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് അവിടേക്ക് എത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആദ്യ കാഴ്ചയിൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് പോലീസിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുകയും ചെയ്തു. കാരണം മരണപ്പെട്ട ഈ ചാമിയുടെ കഴുത്തിൽ ഒരു വലിയ മുറിവുണ്ടായിരുന്നു. സമാനമായിട്ടുള്ള ധാരാളം മുറിവുകൾ അയാളുടെ ശരീരത്തും ഉണ്ടായിരുന്നു. കേരള പോലീസിന് പറയത്തക്ക തെളിവുകൾ ഒന്നും തന്നെ ആ സംഭവസ്ഥലത്തു നിന്നും ലഭ്യമായിട്ടില്ല. പക്ഷേ കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണങ്ങളൊന്നായിരുന്നു ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം മരണപ്പെട്ടത് ഒരു പുരുഷനാണ്. ആകെ തെളിവായിട്ട് സംഭവസ്ഥലത്തു നിന്ന് ലഭ്യമായിട്ടുള്ളത് ഒരു സ്ത്രീയുടെ അടിവസ്ത്രമായിട്ടുള്ള ബ്രേസറാണ്. ആ ബ്രേസർ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കൊലപാതകത്തിൻ്റെ യഥാർത്ഥ പ്രതിയെ കേരള പോലീസ് പിടികൂടുകയും ചെയ്തു. അപൂർവത്തിൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നൊരു കാര്യം. മാത്രമല്ല ചാമിടി കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതിയെ ആ അടിവസ്ത്രത്തിൽ നിന്നും കേരള പോലീസ് പിടികൂടിയതിന് ഒപ്പം തന്നെ സമാനമായിട്ടുള്ള 8 കൊലപാതക കേസുകളും 100 ക്രിമിനൽ കേസുകളും കേരള പോലീസിന് തെളിയിക്കാനും സാധിച്ചു. 1996 ഓഗസ്റ്റ് മാസം ഒരു ഓണ സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. മരണപ്പെട്ട ചാമി എന്ന് പറഞ്ഞ വ്യക്തി വീട്ടുകാർക്ക് ഓണ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ മരണപ്പെട്ടതിൻ്റെ തലേ ദിവസം വൈകുന്നേരമായപ്പോൾ വീട്ടിൽ നിന്ന് പോയതാണ്. പക്ഷേ പിറ്റേ ദിവസം കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു വിജനമായിട്ടുള്ള റോഡരികിൽ ഈ ചാമിയെ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നുള്ളതാണ്. ഈ മരണപ്പെട്ട ചാമിക്ക് ഏതെങ്കിലും ശത്രുക്കളുള്ളതായിട്ട് വീട്ടുകാർക്ക് ആർക്കും തന്നെ അറിയില്ല. ചെറിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും ചാമിക്ക് എല്ലാവരും സുഹൃത്തുക്കളാണ്, ശത്രുക്കളായിട്ട് ആരും തന്നെ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഈ ചാമിയെ ആരായിരിക്കും കൊലപ്പെടുത്തിയത്? എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു കൊലപാതകം നടന്നിട്ടുള്ളത്? ഈ സംഭവം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയ കൊലപാതകമായിട്ട് ഇതിനെ മാറ്റിയെടുക്കാനായിട്ടുള്ള ശ്രമം അവിടെ ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് ചാമിയുടെ യഥാർത്ഥ കൊലപാതകിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു പ്രഷർ കൂടെ അവിടെ ഉണ്ടാകുകയാണ്. പക്ഷേ സംഭവ സ്ഥലത്തു നിന്നും പറയത്തക്ക തെളിവുകൾ ഒന്നും തന്നെ ലഭ്യമായിരുന്നില്ല. അങ്ങനെ കേരള പോലീസിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള, അല്ലെങ്കിൽ ഇതുവരെ ലഭ്യമാകാത്ത രീതിയിലുള്ള ഒരു തെളിവ് അവിടെ ലഭ്യമാകുകയാണ്. അതായത് ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തി വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയത് ഓണ വസ്ത്രങ്ങൾ വാങ്ങിക്കാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ മരിച്ചു കിടന്ന ആ റോഡരികിൽ ഒരു കവർ കിടപ്പുണ്ടായിരുന്നു. ആ കവറിനകത്ത് കുറച്ച് ഓണ വസ്ത്രങ്ങളാണ്, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഓണ വസ്ത്രങ്ങൾ. അത് പോലീസ് പരിശോധിച്ചു. അതിനകത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും കുറച്ച് ഉടുപ്പുകളും അടിവസ്ത്രങ്ങളുമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും തെളിവായിട്ട് ഇത് മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചാമിയുടെ വീട്ടിലേക്ക് പോയിട്ട് ചാമിയുടെ ഭാര്യയും അല്ലെങ്കിൽ മക്കളെയും കാണിച്ചുകൊണ്ട് ഇത് അവർക്ക് വേണ്ടി തന്നെ വാങ്ങിച്ചതാണോ എന്ന് ഉറപ്പാക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ചാമിയുടെ വീട്ടിലേക്ക് എത്തി ചാമിയുടെ ഭാര്യയെ ആ ഒരു കവർ കാണിക്കുകയും ചെയ്തു. ചാമിയുടെ ഭാര്യ ആ ഒരു കവർ പൂർണ്ണമായിട്ട് പരിശോധിച്ചു. അതിലെ എല്ലാ വസ്ത്രങ്ങളും ചാമി ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട് തന്നെ വാങ്ങിച്ചതാണ്. പക്ഷേ ആ ഒരു കവറിനകത്ത് ഒരു അടിവസ്ത്രമുണ്ടായിരുന്നു, ഒരു സ്ത്രീയുടെ ബ്രേസർ. പക്ഷേ ആ ഒരു ബ്രേസർ മാത്രം സ്വന്തം ഭാര്യയുടെ അളവിനൊത്ത ആ ഒരു അളവ് ആയിരുന്നില്ല. അതിനകത്ത് പോലീസിനൊരു ചെറിയ സംശയം തോന്നി. എന്തായാലും അടിവസ്ത്രമല്ലേ, ഒരു സ്ത്രീയുടെ അടിവസ്ത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പക്ഷേ ഈ ഭർത്താവായിട്ടുള്ള ചാമിക്ക് അളവിനകത്ത് ഏതെങ്കിലും ഒരു തെറ്റുപറ്റിയിട്ടുള്ളതായിരിക്കാം. അത് ഭാര്യയുടെ അടുത്ത് തന്നെ ചോദിച്ച് പോലീസ് അവിടെ വെച്ച് തന്നെ ക്ലിയർ ചെയ്യുകയും ചെയ്തു. പക്ഷേ ചാമിയുടെ ഭാര്യ പോലീസിനോട് മറുപടിയായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ അടിവസ്ത്രങ്ങൾ സ്ഥിരമായിട്ട് ഭർത്താവായിട്ടുള്ള ചാമി വാങ്ങിക്കാറുണ്ട്, എൻ്റെ അളവ് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സൈസ് അല്ലാത്ത ഈ ഒരളവിലെ ഒരു അടിവസ്ത്രം വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല. ഒരു പക്ഷേ ആ കടക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുപറ്റിയതായിരിക്കാമെന്നാണ് ഭാര്യ മറുപടിയായിട്ട് പറഞ്ഞത്. എന്തായാലും പോലീസിൻ്റെ ഭാഗത്തുള്ള ഏക തെളിവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏക സംശയം എന്ന് പറയുന്നത് ഈ അടിവസ്ത്രം മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ട് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കവറിനകത്ത് കൃത്യമായിട്ട് ആ ടെക്സ്റ്റൈലിൻ്റെ പേരുണ്ടായിരുന്നു. ആ ടെക്സ്റ്റൈലിലേക്ക് നേരിട്ടെത്തി അതിനെപ്പറ്റി പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുകയും ചെയ്തു. അതൊരു ചെറിയ കടയാണ്, ഒരുപാട് ആൾക്കാരൊന്നും എത്താത്ത ഒരു കടയാണ്. ആ കടയിലേക്ക് എത്തി അവരോട് ചോദിച്ചു, ഈ ചാമി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വസ്ത്രം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടോ? അവർക്ക് കൃത്യമായിട്ട് അറിയാം ഈ ചാമി അവിടെ വന്നിട്ടുണ്ട്, കാരണം സ്ഥിരമായിട്ട് ആ ഒരു കടയിലേക്ക് എത്തി ചാമി വസ്ത്രങ്ങൾ വാങ്ങിക്കാറുള്ളതാണ്. അങ്ങനെ വൈകുന്നേര സമയമായപ്പോഴാണ് ആ ഒരു കടയിലേക്ക് എത്തി വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഓണ വസ്ത്രങ്ങൾ വാങ്ങിയത്. അതിനകത്ത് ഒരു അടിവസ്ത്രം ഉണ്ടായിരുന്നു. ആ അടിവസ്ത്രത്തിൻ്റെ ആ ഒരു സൈസിൻ്റെ കാര്യം കൃത്യമായിട്ട് തന്നെ ആ ടെക്സ്റ്റൈൽ ആളുകളോട് പോലീസ് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ അത് പറഞ്ഞത്, ഞങ്ങൾക്ക് അളവ് തെറ്റിപ്പോയതല്ല, ചാമി എന്ന് പറഞ്ഞ വ്യക്തി ഏതളവിലെ വസ്ത്രങ്ങളാണോ പറഞ്ഞത് അത് തന്നെയാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനു മുൻപും ചാമി സമാനമായിട്ട് അടിവസ്ത്രങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം അവിടെ ഉറപ്പാക്കുകയാണ്, എന്തായാലും ഭാര്യയായിട്ടുള്ള ആ ഒരു സ്ത്രീയുടെ ആ ഒരു ബ്രേസറിൻ്റെ സൈസ് കൃത്യമായിട്ട് ചാമിക്ക് അറിയാം. കടയിൽ പോയി അത് തെറ്റി വാങ്ങിയതുമല്ല, അല്ലെങ്കിൽ കടക്കാർ
തെറ്റായിട്ടുള്ള സൈസിലുള്ള ഒരു അടിവസ്ത്രം കൊടുത്തതുമല്ല. അങ്ങനെയാണെങ്കിൽ ഈ ചാമി എന്ന് പറയുന്ന വ്യക്തി ആ അടിവസ്ത്രം വാങ്ങിയിട്ടുള്ളത് ആർക്ക് വേണ്ടിയിട്ടാണ്? എന്തായാലും ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അല്ല. കേരള പോലീസിന് സംശയം തോന്നാനായിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു കടയിൽ നിന്ന് ചാമിയുടെ വീട്ടിലേക്ക് എത്താനായിട്ട് നേരായിട്ടുള്ളൊരു മാർഗമുണ്ട്, നേരായിട്ടുള്ള വഴിയുണ്ട്. പക്ഷേ ചാമി അന്ന് രാത്രി വീട്ടിലേക്ക് എത്താൻ തീരുമാനിച്ചത് ഒരുപാട് ചുറ്റി വളഞ്ഞുള്ള മറ്റൊരു വഴിയിലൂടെയാണ്. കാരണം ആ വഴിയിൽ വെച്ചാണ് ഈ ചാമി അവിടെ മരിച്ചു കിടന്നത്. അങ്ങനെയാണെങ്കിൽ നേരായിട്ടുള്ള വഴി ഉണ്ടായിട്ടും ചാമി എന്തിനു വേണ്ടിയിട്ടായിരിക്കും ചുറ്റി വളഞ്ഞ് വന്നിട്ടുള്ളത്? അതിന് ഒരർത്ഥം മാത്രമേ ആ സമയത്ത് പോലീസിന് കാണാനായിട്ട് പറ്റിയുള്ളൂ. അത് വേറൊന്നുമല്ല, ആ ചുറ്റി വളഞ്ഞ ആ വഴിയിൽ അവിടെ എവിടെയെങ്കിലും ചാമി ഈ അടിവസ്ത്രം തീർച്ചയായിട്ടും അവിടെ ഒരു സ്ത്രീക്ക് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. അത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് ഈ ചാമിക്ക് അടുത്ത ബന്ധവും ഉണ്ടാകാം. ആ സ്ത്രീയെ കണ്ടെത്തിയാൽ മാത്രമേ ഇനി എന്തായാലും ഈ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം കേരള പോലീസിന് മറ്റ് ഒരു തെളിവും ലഭ്യമായിട്ടില്ല. പക്ഷേ ആ സ്ത്രീയെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കൂടുതൽ തെളിവുകളൊന്നും തന്നെ ലഭ്യമല്ല. അതിനു വേണ്ടിയിട്ട് കേരള പോലീസ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അന്വേഷണ രീതി അവിടെ ഉപയോഗിക്കുകയാണ്. ആ ഒരു ബ്രേസറിൻ്റെ, അതായത് കേരള പോലീസിന് ലഭ്യമായിട്ടുള്ള ആ ഒരു ബ്രേസറിൻ്റെ ആ ഒരു ബ്രാൻഡ് നെയിമിലും ആ ഒരു സൈസിലും ആ ചാമി എന്ന് പറഞ്ഞ വ്യക്തി അവിടെ മരിച്ചു കിടന്നതിൻ്റെ പരിസരത്ത് ഈ ഒരു ബ്രാൻഡ് നെയിമും സൈസും ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീകൾ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് കുറച്ച് വനിതാ പോലീസിനെ ആ അന്വേഷണ സംഘം അവിടെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അവരോട് ഒരു കാര്യം കൂടെ നിർദ്ദേശിച്ചിരുന്നു. ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തി വൈകുന്നേര സമയത്ത്, അതായത് രാത്രി ആയപ്പോൾ, ഇരുട്ടായപ്പോഴാണ് ഈ വസ്ത്രങ്ങൾ വാങ്ങി ആ കടയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അതിനർത്ഥം ആ സ്ത്രീക്ക് ഏതാണോ ആ സ്ത്രീക്ക് നേരിട്ട് എന്തായാലും ഈ വസ്ത്രം കൊടുക്കാനായിട്ട് ചാമി അവിടെ തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ ഒറ്റയ്ക്കായിരിക്കാം താമസിക്കുന്നത്. എന്നാലും മാത്രമായിരിക്കാം രാത്രി സമയമാകുമ്പോൾ ചാമിക്ക് ആ വീട്ടിലേക്ക് ഒരു ഈസി ആയിട്ട് കയറി ചെല്ലാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സമാനമായിട്ടുള്ള ബ്രാൻഡ് നെയിമും സൈസുമുള്ള ആ അടിവസ്ത്രം ഉപയോഗിക്കുന്ന ആ സ്ത്രീയെ കണ്ടെത്താനാണ് ആ ഒരു വനിതാ പോലീസുകാരോട് ഈ അന്വേഷണ സംഘം നിർദ്ദേശം നൽകിയത്. അങ്ങനെ വനിതാ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമാനമായിട്ടുള്ള ബ്രാൻഡ് നെയിമിലും സൈസിലും ഏതെങ്കിലും സ്ത്രീകൾ ആ അടിവസ്ത്രം ഉപയോഗിക്കുന്നുണ്ടോ, അതാണ് ആ പരിസരത്തു നിന്നും പ്രധാനമായിട്ട് അവർ അന്വേഷിച്ചത്. അത്തരത്തിലൊരു സ്ത്രീയെ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ആ സ്ത്രീ തന്നെയായിരിക്കാം ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് വളരെ അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്നത്. അത് ഉറപ്പിക്കാനായിട്ട് മറ്റ് തെളിവുകൾ ഒന്നും തന്നെയില്ല. അങ്ങനെ മനസ്സിലായി ആ ഒരു സ്ത്രീയെ എന്തായാലും ചോദ്യം ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് ഒരുപക്ഷെ ലഭ്യമായേക്കാം. അങ്ങനെ ആ സ്ത്രീയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ സ്ത്രീക്ക് പോലീസിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അവർ ഉടൻ തന്നെ സത്യങ്ങൾ ആ പോലീസുകാരോട് പറയുകയും ചെയ്തു. ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് താൻ കുറച്ച് നാളായിട്ട് ഒരു ബന്ധം വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ ഈ ചാമിയുടെ കൊലപാതകത്തിന് പിന്നിൽ തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ചാമിയെ കൊലപാതകം ചെയ്തത് ആരാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കൊലപാതകം ചെയ്യാനായിട്ടുള്ള വൈരാഗ്യം ഒട്ടും തന്നെ ആ സ്ത്രീയുമായിട്ട് ഉണ്ടായിരുന്നില്ല. ആ സ്ത്രീയുമായിട്ട് വളരെ സ്നേഹബന്ധം മാത്രമാണ് ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തി അവിടെ വെച്ച് പുലർത്തി പോന്നിരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കാം ഈ ചാമിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ സ്ത്രീയുമായിട്ട് അതിനെ എങ്ങനെ ബന്ധപ്പെടുത്താം? അങ്ങനെ പോലീസുകാർ ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം അതൊരു അവിഹിത ബന്ധമാണല്ലോ, ഈ ഒരു ബന്ധം മറ്റാർക്കെങ്കിലും അറിയാമോ? അങ്ങനെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതിനകത്ത് എതിർപ്പുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ മറുപടി ആയിട്ട് പറഞ്ഞത് തൻ്റെ ബന്ധുക്കളായിട്ടുള്ള കുറച്ച് പുരുഷന്മാർക്ക് ഈ കാര്യങ്ങൾ അറിയാം. അവരിതിനു മുമ്പ് ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് ചില വാക്കേറ്റങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഈ ഒരു ബന്ധം തുടർന്നു പോകരുതെന്ന് താക്കീത് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ ബന്ധുക്കളായിട്ടുള്ള കുറച്ച് പുരുഷന്മാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷിക്കാനായിട്ട് പോലീസ് അവിടെ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് പോലീസിൻ്റെ ശ്രദ്ധയിൽ മറ്റൊരു കാര്യം കൂടെ വന്നുപെടുന്നത്. സമാനമായിട്ടുള്ള കൊലപാതകങ്ങൾ തൃശ്ശൂരും പാലക്കാടും നടന്നിരിക്കുന്നു. സമാനമായിട്ട് കഴുത്തിൽ വെട്ടേറ്റ നിലയിലും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വെട്ടേറ്റ് ചില പുരുഷന്മാർ അവിടെ മരിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഏകദേശം ഒരു 4-5 പുരുഷന്മാർ ഇതേ രീതിയിൽ അവിടെ മരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കേസിനകത്തും കോമൺ ആയിട്ട് ഏതെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്ന് പോലീസ് അവിടെ അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് കൃത്യമായിട്ട് പോലീസിന് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഈ മരണപ്പെട്ട പുരുഷന്മാരെല്ലാം തന്നെ ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് അവിടെ ഒരു ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയുമായിട്ട് അന്യമതത്തിലുള്ള ഒരു പുരുഷനവിടെ ബന്ധം വെച്ച് പുലർത്തുകയാണ്. അങ്ങനെയുള്ള പുരുഷന്മാരാണ് ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത്. സമാനമായിട്ട് 8 പുരുഷന്മാർ ഇത്തരത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അതിനൊരു സ്പെഷ്യൽ സ്ക്വാഡിന് വെച്ച് അന്വേഷിച്ചപ്പോൾ കേരള പോലീസിന് മനസ്സിലാകുകയും ചെയ്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ എല്ലാത്തിലും ഒരു സംഘം തന്നെ ആയിരിക്കാമെന്ന് കേരള പോലീസിനവിടെ മനസ്സിലാകുകയാണ്. അങ്ങനെ ആ ഒരു അന്വേഷണത്തിനൊടുവിൽ ആ ഒരു സംഘത്തിനെ കേരള പോലീസ് പിടികൂടുകയും ചെയ്തു. അതായത് ഒരു സദാചാരം ചമഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട
സ്ത്രീകളുമായിട്ട് ബന്ധം വെച്ച് പുലർത്തുന്ന അന്യ മതത്തിൽപ്പെട്ട വ്യക്തികളെ മാത്രമായിരിക്കും അവർ കൊലപാതകം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു താക്കീത് നൽകി പറഞ്ഞുവിടാനാണ് പതിവ്. അത് പിന്നീടും തുടർന്നു പോകാനാണെങ്കിൽ അവരെ കൊലപ്പെടുത്തുകയും ചെയ്യും. അത്തരത്തിലാണ് ഈ ചാമി എന്ന് പറഞ്ഞ വ്യക്തിയെയും ആ ഒരു സംഘം കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഒടുവിൽ പോലീസ് ആ ഒരു സംഘത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദിസ് ഇസ് മീ സിജോ ജോൺ. സി യു.